പ്രിയ കുട്ടികളെ, ഇന്ന് നമുക്ക് ലഘുപോഷകങ്ങൾ ചെറുകുടലിൽ വെച്ച് രക്തത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്നുവെന്ന് നാം പഠിച്ചു കഴിഞ്ഞതാണ്. ഈ ലഘുപോഷകങ്ങൾ എങ്ങനെയാണ് ഹൃദയത്തിൽ എത്തിച്ചേരുന്നതെന്നും അതിന് പോർട്ടൽ രക്തപര്യനം എന്ത് സഹായമാണ് നൽകുന്നതെന്നും നമുക്ക് മനസ്സിലാക്കാം. ടുഡേ വി ക്യാൻ സ്റ്റഡി ഹൗ ഡു ദി സിംപിൾ ന്യൂട്രിയൻസ് വിച്ച് ആർ അബ്സോർബ്ഡ് ഇൻ ടു ദി ബ്ലഡ് ഫ്രം ദി സ്മോൾ ഇൻറ്റെസ്റ്റൈൻ റീച്ച് ദി ഹാർട്ട്. ഹൗ പോർട്ടൽ സർക്കുലേഷൻ ഹെൽപ് ദി സിംപിൾ ന്യൂട്രിയൻസ് ടു റീച്ച് ദി ഹാർട്ട്. ചെറുകുടലിൽ വെച്ച് ഭക്ഷണത്തിൻ്റെ ദഹനം പൂർത്തിയാകുന്നുവെന്നും ദഹിച്ച ഭക്ഷണത്തിലെ പോഷക ഘടകങ്ങളായ ഗ്ലൂക്കോസും ഫ്രക്ടോസും ഗാലക്ടോസും അമിനോ ആസിഡും ചെറുകുടലിലെ വില്ലസുകൾക്കുള്ളിൽ കാണപ്പെടുന്ന രക്തലോമികകളിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്നുവെന്നും ഫാറ്റി ആസിഡും ഗ്ലിസറോളും വില്ലസിനുള്ളിലുള്ള ലാക്ടീരുകൾക്കുള്ളിലുള്ള ലിംഫിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്നു എന്നും നാം രണ്ടാം പാഠത്തിൽ പഠിച്ചു കഴിഞ്ഞതാണ്. വി ഹാവ് ഓൾറെഡി സ്റ്റഡീഡ് ദാറ്റ് ദ ഡൈജഷൻ ഈസ് കംപ്ലീറ്റഡ് ഇൻ ദി സ്മോൾ ഇൻറ്റെസ്റ്റൈൻ ആൻഡ് ദ വില്ലസ് ദാറ്റ് ആർ സീൻ ഇൻ ദി സ്മോൾ ഇൻറ്റെസ്റ്റൈൻ absorb the nutrients glucose fructose galactose and amino acids are absorbed into the blood of blood capillaries seen inside the villus and fatty acid and glycerol are absorbed into the lacteal that means they are absorbed into the lymph of the lacteal രക്തലോമികകളിലേക്ക് പ്രവേശിച്ച ലഘു പോഷകങ്ങൾ എങ്ങനെയാണ് ഹൃദയത്തിൽ എത്തിച്ചേരുന്നതെന്ന് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ മനസ്സിലാക്കാം. ഇതിന് സഹായിക്കുന്ന രക്തപര്യയനമാണ് പോർട്ടൽ രക്തപര്യയനം. ഹൃദയത്തിലെ രക്തക്കുഴലുകൾ പഠിച്ചപ്പോൾ നമ്മൾ മനസ്സിലാക്കിയ ഒരു കാര്യമാണ്, ഹൃദയത്തിലേക്ക് വരുന്ന രക്തക്കുഴലുകളെ, ഹൃദയത്തിലേക്ക് രക്തം കൊണ്ടുവരുന്ന രക്തക്കുഴലുകളെ പറയുന്ന പേരാണ് സിരകൾ. ഉദാഹരണമായി നമ്മൾ ശ്വാസകോശ സിരകൾ ശുദ്ധരക്തം കൊണ്ടുവരുന്നുവെന്നും ഹൃദയത്തിലേക്ക് കൊണ്ടുവരുന്നുവെന്നും ഊർധ്വമഹാസിരയും അധോമഹാസിരയും അശുദ്ധരക്തം ഹൃദയത്തിലേക്ക് കൊണ്ടുവരുന്നുവെന്നും നാം മനസ്സിലാക്കി കഴിഞ്ഞു. ഹൗ സിംപിൾ ന്യൂട്രിയൻസ് ദാറ്റ് ആർ അബ്സോർബ്ഡ് ഇൻ ടു ദി ബ്ലഡ് ക്യാപ്പിലറീസ് സീൻ ഇൻസൈഡ് ദി വില്ലസ് റീച്ച് ദി ഹാർട്ട്. ദിസ് വി ക്യാൻ സ്റ്റഡി ടുഡേ. ദ ബ്ലഡ് സർക്കുലേഷൻ that helps for this is portal circulation. When we have studied about the blood vessels seen in our body, we have studied that the blood vessels which bring blood to the heart is known as veins. Veins are bringing blood to the heart. For example, we have studied pulmonary veins bring the pure blood to the heart, and superior vena cava and inferior vena cava bring blood, that is the impure blood, to the heart. Heart is known as veins. എന്നാൽ ചില സിരകൾ ഹൃദയത്തിൽ എത്താതെ ഒരു അവയവത്തിൽ നിന്ന് മറ്റൊരു അവയവത്തിലേക്ക് രക്തത്തെ വഹിക്കുന്നു. ഇത്തരം സിരകളെയാണ്
പോർട്ടൽ സിരകൾ എന്ന് പറയുന്നത്. ഇപ്പൊ എന്താണ് പോർട്ടൽ സിരകൾ? ഹൃദയത്തിലെത്താതെ അവയവങ്ങളിൽ നിന്ന് അവയവങ്ങളിലേക്ക് രക്തത്തെ വഹിക്കുന്ന സിരകളാണ് പോർട്ടൽ സിരകൾ. പോർട്ടൽ സിരകൾ ഒരു അവയവത്തിൽ നിന്ന് ലോമികകളായി ആരംഭിച്ച് മറ്റൊരു അവയവത്തിൽ ലോമികകളായി തന്നെ അവസാനിക്കുന്നു. But now we are discussing about certain veins that do not reach the heart and they carry blood from one organ to another. Such veins are called as portal veins. So what are called portal veins? Portal veins do not reach the heart. Usually the veins should reach the heart, but here these type of veins do not reach the heart. They carry blood from one organ to another. Such veins are called as portal veins. And what are its peculiarity? They begin from one organ as capillaries and end in another organ as capillaries. Portal veins begin from one organ as capillaries and end in another organ as capillaries. ഇങ്ങനെ നമ്മുടെ ചെറുകുടലിനെയും കരളിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പോർട്ടൽ സിരയാണ് ഹെപ്പാറ്റിക് പോർട്ടൽ സിര. നമ്മൾ നേരത്തെ പറഞ്ഞു, ചെറുകുടലിനുള്ളിലുള്ള വില്ലസുകളിലുള്ള രക്തലോമികകളിലേക്കാണ് ദഹനശേഷം പോഷക ഘടകങ്ങൾ കടക്കുന്നത് അല്ലെങ്കിൽ ആഗിരണം ചെയ്യപ്പെടുന്നത്. ഇവിടെ നിന്ന് ഇവിടെയുള്ള ലോമികകളിൽ നിന്ന് രക്തത്തെ വഹിച്ച് കരളിലെ ലോമികകളിൽ എത്തിക്കുന്നത് പോർട്ടൽ സിരകളാണ്. ഇങ്ങനെ കുടലിനെ കരളുമായി ബന്ധിപ്പിക്കുന്ന പോർട്ടൽ സിരയുടെ പേരാണ് ഹെപ്പാറ്റിക് പോർട്ടൽ സിര. അതുപോലെ പോർട്ടൽ സിരകൾ ഉൾപ്പെടുന്ന രക്തപര്യനത്തെ പറയുന്ന പേരാണ് പോർട്ടൽ വ്യവസ്ഥ. കുടലിലെ ലോമികകളെയും കരളിലെ ലോമികകളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന സിരയാണ് ഹെപ്പാറ്റിക് പോർട്ടൽ സിര. ഹെപ്പാറ്റിക് പോർട്ടൽ സിരകൾ ഉൾപ്പെട്ട രക്തപര്യനമാണ് ഹെപ്പാറ്റിക് പോർട്ടൽ വ്യവസ്ഥ. The portal vein which connects intestine and the liver is hepatic portal vein. After the digestion, the nutrients are absorbed into the blood seen in the blood capillaries inside the villus. The nutrients that are absorbed into the blood capillaries seen inside the villus are then carried to the capillaries seen in the liver through hepatic portal vein. So, through hepatic portal vein, the nutrients from the capillaries seen in the intestine reach the capillaries in the liver. The portal vein which connects the intestine to the liver is hepatic portal vein. Portal system is the system of blood circulation in which portal veins are included.
the portal vein that connects our intestine to the liver is hepatic portal vein. The system of blood circulation in which hepatic portal veins are included, it is known as hepatic portal system. കരളിൽ എത്തിച്ചേർന്ന രക്തത്തിലെ പോഷക ഘടകങ്ങൾക്ക് നിരവധി മാറ്റങ്ങൾ സംഭവിക്കുന്നു. അതിനുശേഷം ഹെപ്പാറ്റിക് സിര വഴി മഹാസിര വഴി ഹൃദയത്തിലേക്കും എത്തുന്നു. The simple nutrients that reach the liver undergo several changes in the liver, and through hepatic vein this blood reaches to the vena cava and finally reaches to the heart. ഈ നമുക്ക് എന്തുകൊണ്ടാണ് ഈ ലഘു പോഷകങ്ങൾ കരളിൽ എത്തുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇവ നേരിട്ട് ഹൃദയത്തിലേക്ക് പോകാതെ എന്തുകൊണ്ടാണ് കരളിൽ എത്തുന്നത്? കരൾ ഉപാപചയ പ്രവർത്തനങ്ങളുടെ കേന്ദ്രമാണ്. ഉപജയവും അപജയവും ചേർന്നതാണ് ഉപാപചയം. നമ്മുടെ ശരീരത്തിൽ നടക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളെയാണ് ഉപജയം എന്ന് പറയുന്നത്. നമ്മുടെ ശരീരത്തിൽ നടക്കുന്ന വിഘടന പ്രവർത്തനങ്ങളെയാണ് അപചയം എന്ന് പറയുന്നത്. ഇതിൻ്റെ എല്ലാം കേന്ദ്രമാണ് കരൾ. കരളിൽ വെച്ച് ലഘു പോഷക ഘടകങ്ങൾക്ക് പല മാറ്റങ്ങളും സംഭവിക്കുന്നു. കരളിൽ വെച്ച് അധികമുള്ള ഗ്ലൂക്കോസിനെ ഗ്ലൈക്കോജനാക്കി സംഭരിക്കുന്നു. അതുപോലെ നാം ഉപവാസം എടുക്കുമ്പോഴും ഗ്ലൂക്കോസിൻ്റെ അളവ് നമ്മുടെ രക്തത്തിൽ കുറയുമ്പോഴും കരൾ സംഭരിച്ചു വച്ചിരിക്കുന്ന ഗ്ലൈക്കോജനെ ഗ്ലൂക്കോസാക്കി മാറ്റുന്നു. അതുപോലെ ഫാറ്റി ആസിഡുകളിൽ നിന്ന് ഊർജം സ്വതന്ത്രമാക്കുന്നു. ഫാറ്റി ആസിഡുകൾ, അതുപോലെ ഗ്ലിസറോളുകൾ കൊഴുപ്പിൻ്റെ വിഘടനഫലമായി ഉണ്ടാകുന്ന ലഘു ഘടകങ്ങളാണെന്ന് നാം മുൻപ് പഠിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഊർജം സ്വതന്ത്രമാക്കുന്നു. അതുപോലെ കൊളസ്ട്രോളിൻ്റെ നിർമ്മാണം നടത്തുന്നതും കരളിൽ വെച്ചാണ്. അപ്പൊ ഇതിനെല്ലാം വേണ്ടിയാണ് ലഘു പോഷകങ്ങൾ കരളിലേക്ക് ആദ്യം എത്തിച്ചേരുന്നത്. കരളിൽ നിന്നാണ് ഹെപ്പാറ്റിക് സിര വഴി അത് മഹാസിരയിലേക്കും മഹാസിര വഴി ഹൃദയത്തിലേക്കും എത്തുന്നത്. ഹൃദയത്തിൻ്റെ ക്രമമായ തുടർച്ചയായ സ്പന്ദനത്തിലൂടെയാണ് ഈ പ്രവർത്തനങ്ങളെല്ലാം സാധ്യമാകുന്നത്. Why the simple nutrients reach the liver without going to the heart? The simple nutrients are not going to the heart directly, but they reach the liver first, and then after many reactions they are going to the heart. What is the reason behind this? Liver is the center of metabolism. The simple nutrients that reach the liver undergoes several changes. Anabolism and catabolism together constitute metabolism. Anabolism means the constructive processes that takes place in our body, and catabolism means it is the breaking down processes of our body.
liver is the center of catabolism and anabolism. The simple nutrients undergo several changes in the liver. The excess glucose is converted to glycogen in the liver. When we take fasting or when the glucose level in our blood decreases than the normal level, liver converts the glycogen into glucose. It also releases energy from fatty acids. We have already studied that the simple nutrients that are formed from fat is fatty acid and glycerol. So, liver releases energy from the fatty acids. Liver produces cholesterol. For doing all these actions, the nutrients are first reach the liver and then finally reach the heart. From the liver, blood through hepatic vein reaches to the vena cava and finally it reaches to the heart. It is through rhythmic heartbeats that the functioning of the heart is made possible. ഇനി നമുക്ക് സൂചകങ്ങളുടെ ഉത്തരങ്ങൾ പരിശോധിക്കാം. എന്താണ് പോർട്ടൽ സിരകളുടെ പ്രത്യേകത? പോർട്ടൽ സിരകൾ ഹൃദയത്തിലെത്താതെ അവയവങ്ങളിൽ നിന്ന് അവയവങ്ങളിലേക്ക് രക്തത്തെ വഹിക്കുന്നു. ഇവ ഒരു അവയവത്തിൽ നിന്ന് ലോമികകളായി ആരംഭിച്ച് മറ്റൊരു അവയവത്തിൽ ലോമികകളായി അവസാനിക്കുന്നു. വാട്ട് ആർ ദി പെക്യൂലിയാരിറ്റീസ് ഓഫ് പോർട്ടൽ വെയിൻസ്? പോർട്ടൽ വെയിൻസ് ഡു നോട്ട് റീച്ച് ദി ഹാർട്ട് ആൻഡ് ദ ക്യാരി ബ്ലഡ് ഫ്രം ഓർഗൺ ടു ഓർഗൺ. ദ ബിഗിൻ ഫ്രം വൺ ഓർഗൺ ആസ് ക്യാപ്പിലറീസ് and end in another organ as capillaries. അടുത്ത ചോദ്യം, ചെറുകുടലിൽ നിന്ന് ലഘു പോഷകങ്ങൾ ഹൃദയത്തിൽ എത്തുന്ന മാർഗം. കുടലിലെ ലോമികകൾ ഹെപ്പാറ്റിക് പോർട്ടൽ സിര വഴി കരളിലെ ലോമികകളിലേക്ക് രക്തത്തെ വഹിക്കുന്നു. കരളിൽ നിന്ന് ഹെപ്പാറ്റിക് സിര വഴി മഹാസിരയിലേക്കും പിന്നീട് ഹൃദയത്തിലേക്കും എത്തിച്ചേരുന്നു. ദി പാത്ത് ഓഫ് സിമ്പിൾ ന്യൂട്രിയൻസ് ഫ്രം ദി സ്മോൾ ഇൻറ്റസ്റ്റൈൻ ടു ദി ഹാർട്ട്. ക്യാപ്പിലറീസ് ഇൻ ദി സ്മോൾ ഇൻറ്റസ്റ്റൈൻ ഈസ് കണക്റ്റഡ് ടു ദി capillaries in the liver through hepatic portal vein, and from the liver through hepatic vein blood reaches to the vena cava and finally to the heart. അടുത്ത ചോദ്യം, hepatic portal വ്യവസ്ഥ എന്നാൽ എന്താണ്? ഹെപ്പാറ്റിക് പോർട്ടൽ സിരകൾ ഉൾപ്പെട്ട രക്തപരിചയനത്തെയാണ് ഹെപ്പാറ്റിക് പോർട്ടൽ വ്യവസ്ഥ എന്ന് പറയുന്നത്. വാട്ട് ഈസ് ഹെപ്പാറ്റിക് പോർട്ടൽ സിസ്റ്റം? ദ സിസ്റ്റം ഓഫ് ബ്ലഡ് സർക്കുലേഷൻ ഇൻ വിച്ച് ഹെപ്പാറ്റിക് പോർട്ടൽ വെയിൻസ് ആർ ഇൻക്ലൂഡഡ്. ഇറ്റ് ഈസ് നോൺ ആസ് ഹെപ്പാറ്റിക് പോർട്ടൽ സിസ്റ്റം. ലഘു പോഷകങ്ങൾ കരളിലെത്തുന്നത് എന്തിനാണ്? ഉപാപചയ പ്രവർത്തനങ്ങളുടെ കേന്ദ്രമാണ് കരൾ. കരളിൽ വെച്ച് ലഘു പോഷക ഘടകങ്ങൾക്ക് പല മാറ്റങ്ങളും സംഭവിക്കുന്നു.
ഗ്ലൂക്കോസിനെ ഗ്ലൈക്കോജനാക്കി സംഭരിക്കുന്നതും ഫാറ്റി ആസിഡിൽ നിന്ന് ഊർജം സ്വതന്ത്രമാക്കുന്നതും കൊളസ്ട്രോളിന്റെ നിർമ്മാണവും കരളിൽ വെച്ച് നടക്കുന്ന മാറ്റങ്ങളാണ്. വൈ സിമ്പിൾ ന്യൂട്രിയൻസ് റീച്ച് ദി ലിവർ. ലിവർ ഈസ് ദി സെന്റർ ഓഫ് മെറ്റബോളിസം. സിമ്പിൾ ന്യൂട്രിയൻസ് അണ്ടർഗോ സെവറൽ ചേഞ്ചസ് ഇൻ ദി ലിവർ. സ്റ്റോറേജ് ഓഫ് ഗ്ലൂക്കോസ് ഇൻ ദി ഫോം ഓഫ് ഗ്ലൈക്കോജൻ, releasing energy from fatty acids, producing cholesterol are such changes.